ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വൈകുന്നേരത്തെ ചെറിയ കുറച്ച് വിശേഷങ്ങളാട്ടോ. വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള നമ്മുടെ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ വൈകിട്ട് ഇങ്ങനെ ഒരു മാരി ബോർഡ് കൂടിയിട്ടാട്ടോ ഞങ്ങളെ ചായ കൂടി നേരം. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്കുള്ള ചായയും കുട്ടികൾക്ക് കുറച്ച് എന്താ പറയുക ദോശമാവ് രാവിലത്തെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കാരമൽ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദോശ ഉണ്ടാക്കണം കേട്ടോ. കാരമൽ ദോശ എന്ന് വെച്ചാൽ നമ്മളാ ദോശ വരട്ടിൽ കുറച്ച് നെയ്യ് തടവിരുന്നത്. കയ്യിൽ നെയ്യില്ലാത്തതുകൊണ്ടാട്ടെ ഞാൻ ഓയിൽ ചേർത്തിരിക്കണത്. നെയ്യ് കഴിഞ്ഞു പോയി. അപ്പോൾ അത് തടവിയതിന് ശേഷം കുറച്ച് പഞ്ചസാരൻ്റെ മേലിട്ടിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റായിട്ടായി ദോശ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഈവനിങ് ഒക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെയാണിത്. അപ്പോൾ ഇതാ ഇത് ഞാൻ തലേദിവസം ഉണ്ടാക്കിയ ഒമാനി ഹലുവ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഹലുവ കേട്ടോ ഈ ഒമാനി ഹലുവ. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗമൊന്ന് ട്രൈ ആക്കി നോക്കിയതാണ്. പക്ഷേ കറക്റ്റ് അങ്ങോട്ട് പെർഫെക്ഷൻ ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിതിൻ്റെ റെസിപ്പി ഒന്നും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നില്ല. കറക്റ്റ് ഒരു പെർഫെക്റ്റ് റെസിപ്പി കിട്ടിയാൽ നിങ്ങളായിട്ട് ഷെയർ ആക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഹലുവ ഉണ്ട് കേട്ടോ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. കുറച്ച് മധുരമൊക്കെ കൂടിയിട്ടുണ്ട്. എന്നാലും പിള്ളേർക്ക് കുറച്ച് ദോശയുടെ കൂടെ അവർക്ക് കൊടുക്കണം കേട്ടോ. വൈകിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് കൊടുക്കുട്ടാവുന്ന ഇല്ലെങ്കിൽ ഇതുപോലെ ദോശ അല്ലെങ്കിൽ ചിലപ്പോൾ കപ്പലണ്ടി വറുത്തത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സ്നാക്സ് ആട്ടോ. അങ്ങനെ ഹെവി ആയിട്ട് കൊടുക്കില്ല കേട്ടോ. വൈകിട്ട് ഒരു ദോശ അങ്ങനെയൊക്കെ കൊടുക്കുള്ളൂ. കുത്തി നിറച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രിക്കെല്ലാം അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു മൂഡ് ഉണ്ടാവില്ല. അവർക്ക് ചായ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരെ പോയി നിസ്കരിച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ടാ പിന്നെ കിച്ചണിൽ കയറും. പിന്നെ നേരെ കിച്ചണിൽ വന്നിട്ട് കുട്ടികൾക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കും. അപ്പോൾ രാത്രി ചപ്പാത്തിയും മുട്ട റോസ്റ്റാട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ റോസ്റ്റ് ചെയ്യാൻ കഴിയുമല്ലോ. അങ്ങനെ കുറച്ച് നേരം നാട്ടിലേക്കൊക്കെ ഫോൺ വിളിച്ചിരുന്നിട്ടാ ഇനി ചപ്പാത്തി ഒന്ന് കുഴച്ച് വെക്കണം. ഞാൻ എപ്പോൾ ചപ്പാത്തി കുഴക്കാൻ നിന്നാലും രണ്ടാൾ പുറകിലുണ്ടാവും കേട്ടോ. ആ ചപ്പാത്തിയുടെ ഉണ്ടൊരെണ്ണം കൊടുക്കാൻ പറഞ്ഞിട്ട് കളിമണ്ണിൻ്റെ ആ ഒരു ട്രൈ ഉണ്ടല്ലോ അതിലിട്ട് കളിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്തിനാ രണ്ടാളും ഞാൻ ചപ്പാത്തി വരുത്തുമ്പോൾ കിട്ടാൻ വേണ്ടി കാത്തുക്കണ കേട്ടോ. അപ്പോൾ ആ ചപ്പാത്തിയൊക്കെ കുഴച്ച് വെച്ചു. ഇനി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ലതാണല്ലോ. കുറച്ച് നേരം റെസ്റ്റാക്കി വെക്കലാണ്. ഇവിടെ രണ്ടാളും നല്ല കളിയാണ് ഇട്ടാ ഈ കണ്ട ഞാൻ പറഞ്ഞില്ല ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലാക്കി കളിക്കാനാണ് കേട്ടോ. എന്തിനാ നിങ്ങൾക്കിപ്പോ ഇത് കളിക്കിനി എന്നിട്ടുണ്ടാക്കണത് അക്കുലു ബനാന ഷേപ്പാ. ഇതിലെവിടെ ബനാന? ആ അപ്പൊ അക്കുലു ബനാന ഉണ്ടാക്കിയേ. അക്കുലു ഉണ്ടാക്കിയ ബനാന കേട്ടാ. ഈ പൈ ഉണ്ടാക്കി നോക്കട്ടെ. മൃഗയിച്ച് ഇനിയിപ്പോൾ ചപ്പാത്തിക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് സവാള ഒക്കെ തോലളയിലാണ്. മൂന്ന് സവാള ആട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അവൾക്കാക്ക് ഇന്ന് ലോങ് ഡ്യൂട്ടി, ഇനി സൂറിൽക്ക് നിന്ന് ഡ്യൂട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ 11 മണി 12 മണിയൊക്കെ ആവും വരാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടാണ് കിച്ചണിൽ കയറിയിട്ട്. കുറച്ച് നേരം വൈകിട്ടാണ് കുക്ക് ചെയ്യാനൊക്കെ നിന്നത്. അപ്പോൾ ഞാൻ കുക്കറിൽ ഉണ്ടാകും മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സബോളയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടി വഴറ്റിയിട്ട് പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പണി കഴിയും. അപ്പോൾ ആദ്യം ഞാൻ സബോള വാട്ടാണ്. സബോള അധികം വാട്ടണമെന്നൊന്നും ഇല്ലട്ടെ. നമ്മൾ കുക്കറിൽ ഇത് സബോള വിസിൽ വരുത്തും. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാ ചേർക്കണേ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം തക്കാളി ചോപ്പ് ചെയ്തതാട്ടാ ഞാൻ ഇട്ടെടുത്തെടുക്കണേ.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് ഞാനിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. പച്ചമുളകും മുളക് പൊടിയൊക്കെ കൂടിയാകുമ്പോൾ ഭയങ്കര എരിവാകും. കുട്ടികൾക്കാണെങ്കിൽ അടുത്ത് കൂടെ എരിവ് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇടാം. ഇതാ ഇതുകൊണ്ട് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് ഞാൻ ഇട്ട് കൊടുത്തിരിക്കണം. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടി. അധികം എരിവ് ഞാൻ ഏടാക്കണില്ല. കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ. പച്ചമുളകും മറ്റുള്ളതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ മുളക് പൊടി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ എരിവിനായിട്ട്. അപ്പോൾ അധികം ഇങ്ങോട്ട് ഇത് പിന്നെ കാശ്മീരി മുളകാണ്, അധികം എരിവ് ഉണ്ടാവില്ല. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പൊടികളുടെ ഇടലൊക്കെ കഴിഞ്ഞിട്ടാ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുക. നമ്മളെ എല്ലാ മസാലയും ഈ കുക്കറിൽ കിടന്നിട്ടുണ്ട്. ശരിക്കും ഒന്നും വഴറ്റിയിട്ടൊന്നുമില്ല. പെട്ടെന്നുള്ള ക്യുക്ക് റോസ്റ്റാട്ടത്. അപ്പോൾ കുറച്ച് അധികം നേരം വാട്ടിയിട്ട് വിസിലടിക്കണമെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് കിട്ടും. ഇതിപ്പോൾ പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് ഒറ്റയടിക്ക് വിസിൽ വരുത്തും. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. ഉപ്പ് കുറച്ച് നേരത്തെ ഇടേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയതാട്ടോ ഇടാൻ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു രണ്ട് മൂന്ന് വിസിൽ വരുത്തുക. അപ്പോൾ നല്ലോണം നമ്മളെ സബോള ഒക്കെ നല്ലോണം വാടിക്കിട്ടും. പിന്നെ അപ്പുറത്ത് ഞാൻ ചപ്പാത്തിയും പരത്തിച്ച് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സിമ്പിൾ മുട്ട റോസ്റ്റാണ് കേട്ടോ. അതിന് ഇതിലേക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗി ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും. എൻ്റെ കയ്യിൽ മല്ലിയിലില്ല ഇടാനായിട്ട്. ചപ്പാത്തി ആ ടൈല് മൂലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. മതിനി കൊണ്ട് കളഞ്ഞോ, മതി കളിച്ചത് അച്ചുള്ളതിന് പ്രശ്നമായത് ഇല്ലാക്കലോ. അച്ചുള്ള കാരണം നിങ്ങളിപ്പോ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോ അതൊക്കെ വാങ്ങണ. ഇപ്പൊ ഭക്ഷണം കഴിക്കണ്ടേ, കയ്യെഴുതണ്ടേ. ഈച്ചൊക്കെ വരുന്നുണ്ട് ചപ്പാത്തി കണ്ടിട്ട്. കൈ കൊണ്ട് നുറുക്കി നുറുക്കി കളിക്കിന്. എത്ര മണിയെന്നറിയോ? 11 മണിക്കാണോ താങ്കൾ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നത്? മോഡേൺ പോൾട്രി ഫാം. ഹലോ, ഇത് നിർത്ത്. പുതിയ ക്ലാസ് വാങ്ങിയത്? പുതിയ ക്ലാസ് നമുക്ക്. നിങ്ങൾ ക്ലാസ്സൊക്കെ പൊട്ടിച്ചിട്ട് പുതിയ ക്ലാസ് വാങ്ങി പപ്പ. എന്നാ ഇതൊക്കെ പൊട്ടിക്കുക? എനിക്ക് ചായ കുടിക്കാൻ. നാളെ ഞാൻ പുതിയ ക്ലാസ്സിൽ ചായ കുടിക്കുമല്ലോ. നിനക്ക് തരൂല. ഞാൻ നാളെ പുതിയ ക്ലാസ്സിൽ ചായ കുടിക്കുമല്ലോ. പണ്ടതുപോലെ ക്ലാസ്സാ? പുതിയ കപ്പൊക്കെ ഉണ്ടെങ്കിലേ പൈഹ. എനിക്ക് നാളെ പുതിയ ക്ലാസ് ചായ കുടിക്കാനുള്ള. അങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾ കുറച്ച് നേരത്തെ കഴിച്ചു കേട്ടോ. അപ്പോൾ അവൾക്ക് നേരം വൈകി കാരണം ഞങ്ങൾ നേരത്തെ കഴിച്ചു. അപ്പോൾ അവൾക്ക് 11 മണിയായി എത്താനായിട്ട്. അപ്പോൾ ഞാൻ കിച്ചണൊക്കെ ക്ലീനാക്കി ഇനി ഉറങ്ങാൻ പോവാണ്. ഇപ്പോൾ കിടക്കാൻ നേരത്ത് കുട്ടികൾക്ക് കുടിക്കാനുള്ള തിളപ്പിച്ചാറിയ വെള്ളം ഇട്ടത് പറയിക്കോട്ടാ. വിക്രല്ലേ, വിക്രല്ലി പ്രാർത്ഥിച്ചേ. അങ്ങനെ വിക്രല്ലി പ്രാർത്ഥിക്കാറ്. കഴിഞ്ഞ ഇങ്ങനല്ലേ നീ പാട്ടി പ്രാർത്ഥിക്കാറ്? ഉറക്കം നല്ല ഷാർലിന പ്രാർത്ഥിക്കാറ്. എല്ലാരെയും പ്രാർത്ഥിക്കണേ. ഉപ്പാനേ ഉമ്മാനേ.
മോള് ഉറങ്ങിക്കോ, എനിക്കാ മറ്റു ചക്കര ബേബി ഉറങ്ങിക്കോ, മോള് ഉറങ്ങിക്കോ, ചക്കര മോള് ഉറങ്ങിക്കോ, എന്റെ ബേബിനെ ഫൈവ് ഒക്കെ ഇടുന്ന ഉറങ്ങിക്കോട്ടാ, ചക്കര മോള് ഉറങ്ങിക്കോ, അലണിച്ചിട്ട് ചായ ഒക്കെ വെച്ചരാട്ടാ, പുതിയ ഗ്ലാസ്സിൽ ചായ തരാട്ടോ അമ്മ. ദേ കുട്ടി, ഇതെന്റെ കുട്ടിയല്ല, എന്റെ മോളല്ല, സുന്ദരി മോളെ. വീഡിയോ എടുക്കാൻ പറഞ്ഞു കേട്ടോ അമ്മ, ചക്കര മോളൊക്കെ വീഡിയോ എടുക്കാൻ. അപ്പൊ ഞങ്ങളെ വ്ളോഗ് കൂടെ അവസാനിച്ചിരിക്കുകയാണ്. എന്റെ അക്കുലും മോണ്ട കരച്ചിൽ കണ്ടിട്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അല്ലേ ഭയ്യ. അപ്പൊ ഞങ്ങളെ വീഡിയോ അടിച്ചു അതിന് പോയി കിടന്നു ഉറങ്ങി. എത്ര മണിയാ ഇന്നറിയോ? ഗുഡ് നൈറ്റ്.